ഗുഡ് മോർണിംഗ് ഗൈസ്, വെൽക്കം ടു അവർ ന്യൂ വ്ളോഗ്. ആക്ച്വലി ഇന്ന് എണീക്കുന്നതന്നെ അത്യാവശ്യം വൈകിട്ടാണ്, 8 മണിയായി. ഇപ്പോഴേ എണീറ്റ് വരുന്നത്. എണീറ്റ് ഉടനെ തന്നെ ചിക്കൻ വാങ്ങാൻ എന്നെ പറഞ്ഞയച്ചിരിക്കുകയാണ് അമ്മു. നാളികേരത്തിന്റെ വെള്ളം ബാക്കി പൊത്ത ഇയാൾ കുടിച്ചിട്ടുണ്ടാവില്ലടാ. അടിപൊളി. എനിവേ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പരിപാടിയായിരിക്കും നാളികേരത്തിന്റെ വെള്ളം എന്ന് പറയുന്നത്. ഇന്ന് നാളികേരം അരക്കുന്ന പരിപാടിയാണ്, അതുകൊണ്ട് കിട്ടിയതാണ് നാളികേരത്തിന്റെ വെള്ളം. നല്ല മധുരമൊക്കെ ഉണ്ട്. നിങ്ങളിതുപോലെ നാളികേരത്തിന്റെ വെള്ളം കളയാറൊന്നുമില്ലല്ലോ, കുടിക്കാറ് തന്നെയല്ലേ ഉള്ളത്? അമ്മ ഇതിന് ഉള്ളില്ല, കൊണ്ടരട്ടെ? എല്ലാം കൂടി ഒന്ന് കൊണ്ടുവരണോ? കണ്ടല്ലോ, രാവിലെ കൊണ്ടുവരുമ്പോ ചിക്കൻ കൊണ്ടുവരുമ്പോ നേരെ ആവും കേട്ടോ. ഇതൊക്കെ വാങ്ങിട്ട് വരുമ്പോ ഓക്കെ. ഇടിയപ്പവും അതുപോലെ തന്നെ പുട്ട്, ഇത് രണ്ടും ഇവിടെ ഇങ്ങനെ രാവിലെ വിൽക്കാനായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കും. അത് ഇവിടുത്തെ ഒരു ട്രെൻഡാണ്. ഒരുപാട് പേര് വാങ്ങുകയും ചെയ്യും കേട്ടോ. പുള്ളി തിരിച്ചു പോയതിനു ശേഷം പിന്നെയും പോയിരിക്കുകയാണ് കൊടുക്കാനായിട്ട്. നമ്മൾ സ്ഥിരമായിട്ട് പോകാറുള്ള കടയിലേക്ക് തന്നെയാണ് ചിക്കൻ വാങ്ങാനായിട്ട് ഇപ്പൊ പോണത്. ചിക്കനും അത്യാവശ്യം കുറച്ച് പച്ചക്കറി ഒക്കെ ആയിട്ട് ഇതാ തിരിച്ചു പോന്നിരിക്കുകയാണ്. ഇന്ന് ഇതാ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഉച്ചക്ക് അടിപൊളിയായിട്ട് കഴിക്കാം ഫുഡ്. ഓക്കെ, ഇനി ഞാൻ തന്നെ മിക്കവാറും ഉണ്ടാക്കും. നിങ്ങൾ വെളുത്തുള്ളി അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തോല് കളഞ്ഞ് തരേണ്ടി വരും കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഇഞ്ചിയൊക്കെ ആണെങ്കിൽ വന്ന് ഇത് ശരിയാക്കി തരുമുണ്ടു. ഓക്കെ, ഇതാ ഇത് മൊത്തം അവിടെ പരിപാടിയാണ്. വാവയാണ് ഇവിടെ അമ്മ. അവിടെ ഉള്ളി അരിയും വാവക്കൊട്ടി എടുത്തിട്ട് എന്ത് ചെയ്യും? ഇവിടെ വന്നിട്ട് റെഡി ആയിട്ട് എടുത്തു വെക്കും അല്ലേ. കത്തി മാറ്റി പിടിച്ചു കൊടുക്ക്. അങ്ങനെ വാവക്കുട്ടി ഇതാരോ അവന് കഞ്ഞി കുടിക്കാൻ പോവാണ്. ചട്ടണി ഉണ്ട്, പപ്പടം ഉണ്ട്, അച്ചാറുണ്ട് അല്ലേ. എന്തൊക്കെ ഉണ്ട് വാവയല്ലേ? നീ കഞ്ഞി കുച്ചിട്ട് വേണം വാവക്കുട്ടിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവാൻ. ഇവിടെ മൊത്തം വികൃതി കാണിച്ച് നടക്കാൻ അല്ലേ. ഇതാരുന്ന് ഇതാ ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മ. ഇതാ അവിടെ ഇന്ന് ദോശ കഴിക്കണു. വാവക്കുട്ടി ഇതാ അവിടെ ഇന്ന് ദോശ കഴിച്ചു. ഞാൻ തന്നെയാണ് ഷെഫ്. എങ്ങനെയുണ്ട് എന്റെ ദോശ? റൗണ്ടൊക്കെ കറക്റ്റ് അല്ലേ? കൊയറൊന്നുമല്ല, നല്ല റൗണ്ട് ദോശയാ. ആരെന്റെ ദോശ കുറ്റം പറയണേ? അമ്മുവിന്റെ ചിക്കൻ കറി ഇത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നീ എത്ര നേരം കൂടി പിടിക്കും? വാവക്കുട്ടിക്ക് ഇരിക്കാൻ വേണ്ടി തുടച്ച് വൃത്തിയാക്കുകയാണോ? വാവക്കുട്ടിക്ക് വേണ്ടി തുടച്ച് വൃത്തിയാക്കുക അത്രേ അല്ലേ. അച്ഛമ്മ എന്തൊക്കെയാ കാണിക്കണല്ലേ. അയ്യോടോ, വൃത്തിയാക്കിയിട്ടുണ്ട്. നീ വാവക്കുട്ടിക്ക് ഇവിടെ കിടന്ന് നിരങ്ങാല്ലേ. ചൊത്തു ഇവിടെ കിടന്ന് കറങ്ങണേ. അവിടെ നിന്നാ മതി, അച്ഛൻ്റെ ഒറ്റയ്ക്ക് വരല്ലേ. അവിടെ തന്നെ എന്താണ്, വണ്ടിയിൽ പോണോ? വണ്ടിയിൽ ഇപ്പൊ പോവാൻ പറ്റില്ല. നീ ഞായറാഴ്ച അല്ലേ, അച്ഛൻ്റെ ജോലി ഇല്ലല്ലോ. പിന്നെ എങ്ങോട്ട് പോവാനാ? ഹൈന്ദി ദിവസ ചാനലിന് വേണ്ടിയിട്ടുള്ള വീഡിയോ എഡിറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി എഡിറ്റ് ചെയ്യാനുണ്ട്. ഒരു വീഡിയോന്റെ എഡിറ്റിംഗ് ഇതാ ഏകദേശം പകുതിയായി ഏകദേശം. ഇനിയുണ്ട് അത്യാവശ്യം ഒരു 1-2 മണിക്കൂറിനും കൂടി ഉള്ള എഡിറ്റിങ്. കുറേ കാലമായിട്ട് മഴയൊന്നും ഇല്ലാത്ത നല്ല തെളിഞ്ഞ ആകാശമാണ്, നല്ല പൊരി വെയിലാണ്. ഇപ്പം അല്ലെങ്കിലും ചെന്നൈയിൽ നല്ല ഗംഭീര ചൂടാണ്. ഓഫീസിലൊന്നും എ സി ഇല്ലെങ്കിൽ ഇരിക്കുന്നല്ല. ഈ പൊരി വെയിലത്തൊക്കെ ബൈക്ക് ഓടിക്കുക എന്ന് പറഞ്ഞാണ്ടല്ലോ സമ്മതിക്കണം. ഒരു ഗുണ്ടയുടെ ലുക്കില്ലേ പൂച്ചയ്ക്ക് നോക്കി. ആള് ചില്ലറക്കാരനല്ല. അതിൻ്റെ മുഖത്തിൻ്റെ ഭാവം കണ്ടോ, ആള് ഗുണ്ടയാണ്. ഗുണ്ട രക്ഷപ്പെട്ടു. എല്ലാ നാട്ടിലുള്ള ഒരു കലാപരിപാടിയാണ് ഈ ചപ്പുചവറുകൾ റോട്ടിലേക്ക് വലിച്ചെറിയുക എന്നുള്ളത്. സംഭവം അപ്പുറത്തെ വീട്ടുകാരുടെ പണിയാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ? അത് എടുത്തു വെക്കുകയാണെങ്കിൽ മിക്കവാറും ഈ ഇതിൻ്റെ ആൾക്കാർ വരുമ്പോൾ അവരുടെ അടുത്ത് കൊടുത്തു വിട്ടാൽ മതി. വേസ്റ്റ് കൊണ്ടുപോകാൻ വരുന്ന ആൾക്കാരുടെ അടുത്ത് ചെയ്യില്ല. എന്താ പരിപാടി? അല്ല നിന്നെ
ഒരു കാര്യം ചോദിക്കട്ടെ, ഇയാൾക്കല്ലേ വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞ ബൈക്ക് ഓടിക്കണം എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താ നമ്മൾ പറയണേ? ഇയാൾക്ക് ഡ്രൈവിംഗ് പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമല്ലേ? ഭയങ്കര ലൈറ്റ് അടിച്ചിട്ട് മുഖമൊക്കെ അങ്ങോട്ട് ബേണായിരിക്കുന്നു. മനുഷ്യന്മാരായാൽ ഇത്രയ്ക്ക് നിറം പാടില്ല. അയ്യോ അല്ല, ഇയാൾ എന്നാ വണ്ടി എടുക്കാൻ പോകുന്നത്? പഠിക്കണമെന്നൊക്കെ ഉണ്ട്, പഠിപ്പിച്ചു തരുമോ? പിന്നെന്താ, സൈക്കിള് മതിയോ? സൈക്കിള് വേണ്ട, എല്ലാവരും പറയുന്നത് വണ്ടി ആയിട്ടാണ് പഠിക്കാന്ന്. ഞാൻ ഡ്രൈവിംഗ് ക്ലാസ് പോയിരുന്നു, ഞാൻ പറഞ്ഞില്ലേ ഒരുവിധം എനിക്ക് കുറച്ച് ദൂരം കാലുമായി യൂട്ടേണൊന്നും അടിക്കാൻ അറിയില്ല. എന്നാൽ ഇവിടുന്ന് കുറച്ച് ദൂരം പിന്നെ വയ്ക്കും പേടി. നല്ല അത് കുട്ടിക്കാലത്തല്ലേ, ഇപ്പം ബാലൻസ് ഉണ്ടാവും, അങ്ങനെ നോക്കണെങ്കിൽ. നോ ഐഡിയ, ട്രൈ ചെയ്യണം. പക്ഷേ എല്ലാവരും പറയുന്നത് ചെയ്യാൻ പറ്റുമെന്ന് ആണ്. സൈക്കിൾ ബാലൻസ് ഉണ്ടെങ്കിലേ ഓടിക്കാൻ പറ്റുള്ളൂ എന്നൊന്നും ഇല്ല അത്ര. ആ ഇതിലും ഓടിച്ചിട്ട് കഴിഞ്ഞ് അങ്ങനെ പഠിച്ച് ശീലമാകുമ്പോൾ സൈക്കിൾ ബാലൻസ് ഓട്ടോമാറ്റിക് ആയിട്ട് വരും. ശീലിക്കണം, വാങ്ങിക്കണമെന്നുണ്ട്, നോക്കട്ടെ എങ്ങനെയാണെന്ന് അറിയില്ല. പഠിപ്പിച്ച് തരണം, പക്ഷെ പിന്നെന്താ, ദിവസം ഓടിച്ച് പ്രാക്ടീസ് ചെയ്യണം. ദിവസം ഓടിച്ച് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ മിക്കവാറും നമ്മൾ ഒരു വണ്ടി വാങ്ങേണ്ടി വരും. നമ്മൾ വണ്ടി വാങ്ങാതെ നടക്കില്ല. നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം ഫ്രഷ് വാങ്ങിയിട്ട് അഴുന്നെങ്ങാനും വീണ് കഴിഞ്ഞാൽ വണ്ടിയുടെയും ഇയാളുടെയും പെയിൻറ്റ് പോവും. എനിക്ക് പെയിൻറ്റൊന്നുമില്ല. അല്ല, കളർ പോവുമല്ലോ, രണ്ട് സ്ക്രാച്ച് ആവുമല്ലോ. ഇപ്പം ഏകദേശം 2 മണിയായി, കഴിക്കാനുള്ള സമയമായി. കുട്ടീനെ കുളിപ്പിക്കലും എല്ലാ പണിയും ഇയാളുടെ കുളി എല്ലാം കൂടി കഴിഞ്ഞ് വന്നപ്പോഴേക്ക് 2 മണിയായി. നമ്മുടെ മെയിൻ ഐറ്റം ഇവിടെ റെഡിയാണ്. ചിക്കൻ എന്താ, ഫ്രൈ ആണോ കൂട്ടാനാണോ? വാട്ട് ഈസ് ദിസ്? സെമി ഗ്രേവി. ആയിക്കോട്ടെ. കുട്ടി പാപ്പ കഴിച്ചാണോ? പാപ്പ കഴിച്ചാണോ? നിന്റെ തോല് കാണിച്ചു തരുമോ എനിക്ക്? കഴിച്ചു കഴിഞ്ഞോ? ഏട്ടനോ? ആരുടെ ഏട്ടൻ? അച്ഛനെ പോയി ഏട്ടനോ വിളിക്കുന്നു. എന്താണ് അതെന്ത് പരിപാടിയാ? അങ്ങനെ കാണിച്ചിട്ട് അമ്മ എന്താ കാണിച്ചേ? എന്താണ്? ആ അമ്മ അങ്ങനെ കാണിച്ചോ? അച്ഛന് മനസ്സിലാവില്ല ബാബ, ബാബ എന്താ പറയുന്നേ? അത് ഫാനിൽ കറങ്ങുമ്പോ അറിയാണ് എന്റെ മോഡല്. അങ്ങനെ താ 8:30 കഴിഞ്ഞു. ഞങ്ങളുടെ സ്ഥിരം സൺഡേ ഡിന്നർ എന്ന് പറഞ്ഞാൽ മാഗിയാണ്. അങ്ങനെ ഡിന്നർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇവിടെ എഡിറ്റ് ചെയ്യാനുണ്ട്. ഇത് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം. പിന്നെ 1-2 വീഡിയോസ് കൂടി ഷൂട്ട് ചെയ്യാനുണ്ട്. വേറൊരു ചാനൽ കൂടിയുണ്ട്. അപ്പോൾ അതിലേക്ക് കൂടിയുള്ള കണ്ടൻറ്റ് ഷൂട്ട് ചെയ്തതിന് ശേഷം അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തതിന് ശേഷമേ കടന്നുറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.